ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടെസ്നസ് കിച്ചൺ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈസി സ്നാക്ക് റെസിപ്പിയുമായാണ്. ഇത് ബ്രെഡ് കൊണ്ടാണ് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് എല്ലാവർക്കും വളരെ ഈസിയായി വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സ്നാക്ക് കൂടിയാണിത്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമായി വരുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് നമുക്ക് 2 കപ്പ് മൈദയാണ് വേണ്ടത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ 2 കപ്പ് മൈദ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും ഏലക്കായും കൂടി നല്ലവണ്ണം പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3 സ്പൂണ് പഞ്ചസാരയും ഏലക്കായും പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇല്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പഴംപൊരിക്കൊക്കെ ബാറ്റർ തയ്യാറാക്കി എടുക്കുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ബാറ്ററും തയ്യാറാക്കി എടുക്കേണ്ടത്. അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് നമ്മളിത് കുഴച്ചെടുക്കുക. പച്ചവെള്ളം തന്നെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അപ്പസോഡയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സ്നാക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ട് ഈ രൂപത്തിലാണ് ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. ഈ ബാറ്റർ നമുക്കൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ വെക്കുന്നത് നല്ലതാണ്. ഇനി ഈ സ്നാക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് ഈ രൂപത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ബ്രെഡ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്ക് ഇവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് നമ്മുടെ സ്നാക്ക് മുഴുവനായി ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ്. പിന്നെ കഴിക്കാനും തന്നെ നല്ല ടേസ്റ്റാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാനൊക്കെ കഴിയും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.